നിങ്ങൾ ആസ്ട്രോണറ്റുകളുടെ സ്പേസ് സ്യൂട്ട് ശ്രദ്ധിച്ചാൽ ചിലത് ഓറഞ്ച് നിറത്തിലും ചിലത് വെള്ള നിറത്തിലും കാണാം. നിങ്ങളിത് വെറുതെയാണ് വെച്ചതെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. ഇതിന് പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ഒളിച്ചിരിപ്പുണ്ട്. വെള്ള നിറത്തിലുള്ള എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി സ്യൂട്ട് അവർ ഔട്ടർ സ്പേസിലാണ് ധരിക്കാറുള്ളത്. സ്യൂട്ടിന്റെ നിറം വെള്ളയായതുകൊണ്ട് അത് സൂര്യന്റെ ശക്തമായ ചൂട് റിഫ്ലക്ട് ചെയ്യാൻ സഹായിക്കുന്നു. ഓറഞ്ച് കളേർഡ് അഡ്വാൻസ് ക്രൂ എസ്കേപ്പ് സ്യൂട്ട് അവർ ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ധരിക്കാറുള്ളത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് വല്ല ആക്സിഡന്റ് ഉണ്ടായി കാട്ടിലോ കടലിലോ എങ്ങാനും വീണാൽ അവരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കാനാണ്. കാരണം പച്ചയിലും നീലയിലും പെട്ടെന്ന് എടുത്തു കാണിക്കുന്ന നിറമാണ് ഓറഞ്ച്.